പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹാപ്പി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് വരുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വരുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കേവലം 2 വർഷം മാത്രം ഒരുമിച്ച് പഠിച്ച ഒരു ഫ്രണ്ട്, നമ്മൾ പഠനശേഷം നമ്മൾ പിന്നീട് അങ്ങനെ കാണാറില്ലായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ, ഫേസ്ബുക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോഴാണ് വീണ്ടും ആ ബന്ധം പുനഃസ്ഥാപിച്ചത്. അതിനുശേഷം നല്ല കണക്ഷനാണ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ ചാറ്റ് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എടാ ഇന്ന് നിൻ്റെ ബർത്ത്ഡേ ആണോ എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. ഇത് 5 ജൂലൈ സംഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഉച്ചയ്ക്ക് ഒരു മണി സമയത്ത് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേസ്ബുക്കിൽ മറ്റുള്ളവർ പോസ്റ്റ് ചെയ്തത് കണ്ടിട്ടായിരിക്കാം. നിൻ്റെ ബർത്ത്ഡേ ആണോ ഇന്ന് എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ഞാൻ യെസ് എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ ഗൾഫിലാണ്. അപ്പോൾ അവിടുന്ന് നമ്മുടെ നാട്ടിൽ, എൻ്റെ സ്ഥലം മുഴപ്പിലങ്ങാടാണ്, നമ്മുടെ അടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് തലശ്ശേരിയാണ്. അപ്പോൾ അവിടെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് അവർ, അവിടെ അവൻ ഓർഡർ ചെയ്തിട്ട് അവിടുന്ന് ഒരു സാധനം പാർസലായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുവാണിരുന്നത്. അപ്പോൾ പകുതി വഴിയിലെത്തിയപ്പോൾ വഴിയറിയാനായിട്ട് ഓട്ടോ ഡ്രൈവർ എന്നെ വിളിച്ചപ്പോഴും ഞാൻ കരുതി എൻ്റെ മറ്റുള്ള ഏതെങ്കിലും ഫ്രണ്ട്സ് എനിക്ക് ഇട്ടെന്തോ ഒരു പണി തരാനുള്ളൊരു വഴിയാണെന്നാണ് ഞാൻ ആലോചിച്ചത്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി, പിന്നെ അത് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം, എന്താണ് കാര്യം അറിയണം എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു. ഓട്ടോ വീട്ടിലെത്തി സാധനം നോക്കിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് എന്താ സാധനം എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴും ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അവർ കൊണ്ടുതന്ന ആൾ പറഞ്ഞ ആ ഒരു ഐഡിയ വെച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഏറ്റവും വിലപ്പെട്ട എന്ന് പറഞ്ഞാൽ ഏറ്റവും വിലപ്പെട്ട വളരെ ചുരുക്കം സംഭവങ്ങളിൽ ഒന്നാണിത്. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്കിത് മറക്കാൻ പറ്റില്ല. എൻ്റെ വൈഫ് എനിക്ക് കല്യാണത്തിന് ശേഷം ബർത്ത്ഡേക്ക് അവൾ സുരുക്കൂട്ടി വെച്ച ചില്ലറയിൽ നിന്ന് എടുത്തിട്ട് ഒരു ഷർട്ടോ പാൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിത്തരുക എന്നല്ലാതെ എൻ്റെ ബർത്ത്ഡേ യാതൊരുവിധ ആഘോഷങ്ങളും ഒന്നും ഉണ്ടാവാറില്ല. ഈ കഴിഞ്ഞ 2 വർഷങ്ങളിലാണ് നമ്മൾ സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കി തുടങ്ങിയതുകൊണ്ട് ഒരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കും, കട്ട് ചെയ്യും, ഞാനും വൈഫും മക്കളൊക്കെ കഴിക്കും, അതിൽ ബർത്ത്ഡേ ആഘോഷം തീരും. അപ്പോൾ ഇനിയും നമ്മൾ ഒരുപാട് പറഞ്ഞ് നീട്ടുന്നില്ല. ഞാൻ ഫ്രണ്ടിൻ്റെ അടുക്കുന്ന പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു പേര് പറയട്ടെ എന്നുള്ളത്, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു അതേപോലെ എൻ്റെ വൈഫ് എന്നോട് പറയുന്നത് അത് അവർക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒന്നുമില്ല, മറ്റുള്ള ഫ്രണ്ട്സിൻ്റെയോ അല്ല റിലേറ്റീവ്സിൻ്റെയോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് നമ്മളെ കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ പേര് പറയുന്നില്ല. അത് ഇവിടെയുണ്ട്. ഇവിടെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോഴും അറിയില്ല അവനെന്താണ് എന്നോട് ഇത്രയും വലിയ സ്നേഹം. കുറേ കാലങ്ങളായി, എനിക്കൊരു സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ പോലും അറിയാതെ ഇതേപോലെ ഒരാൾ കൈവശം എനിക്കൊരു ഫോണൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു ഒരു 4-5 വർഷം മുമ്പേ. അപ്പോൾ ഇപ്പോഴും നല്ല ബന്ധം ഉണ്ട്. അതായത് നമ്മുടെ ഈ ഒരു വല്ലാത്ത ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇനിയും നീട്ടുന്നില്ല, ഈ ഒരു സാധനം അൺബോക്സിങ് ചെയ്യണം. സാധാരണ നമ്മളെ കേക്കിൻ്റെ വീഡിയോ ആണ്, പക്ഷേ ഇന്ന് ഈ സംഗതി നിങ്ങളുമായിട്ട് എൻ്റെ ജീവിതത്തിലെ വളരെ ഒരുപാട് സന്തോഷം തന്ന ഈ നിമിഷം, ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് എങ്ങനെ ഷെയർ ചെയ്യാതിരിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനൊരു സാധനം കൂടിയുണ്ട്, നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ അതിൻ്റെ മേലെയുള്ള സംഭവം ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബലൂൺ പോലത്തെ ഈ സാധനം തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ വെക്കാം. മെയിൻ സാധനത്തിലേക്ക് നമുക്ക് കിടക്കാം. സത്യം പറഞ്ഞാൽ തൊണ്ട ഇടറുന്നുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്. എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. കുറച്ച് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് സ്കൂളിൽ നിന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു. പൊളിച്ചിട്ട് കിട്ടുന്നല്ല. ക്ഷമയില്ല. എന്താണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ. ഏകദേശം സംഗതി എന്താണെന്നുള്ളത് മനസ്സിലായി. പക്ഷെ എന്നാലും അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ ഒന്ന് നമുക്കൊന്ന് കാണണ്ടേ. വലിച്ച് പൊട്ടിക്കുക, അങ്ങനെ ക്ഷമയില്ല. നല്ല ചെറിയ സമയം കൊണ്ടായിരുന്നു. ഒരു ഒന്നര, ഏകദേശം ഉച്ചക്ക് ഒരു ഒന്നര സമയത്താണ് എനിക്ക് മെസ്സേജ് ഇട്ടത് ബർത്ത്ഡേ ആണോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ. ഇപ്പോൾ ഒരു അത് കഴിഞ്ഞൊരു നാലേ കാലാവുമ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ സാധനം എത്തിയിട്ടുണ്ടായിരുന്നു. ക്ഷമയില്ല, ക്ഷമയില്ല. ഇത്ര സമയം തന്നെ മോൻ വരട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തതാ. അപ്പോൾ കൊണ്ട് സാവധാനം പൊളിക്കാനൊന്നും ക്ഷമയില്ല. എന്നാലും ബോക്സ് നമുക്ക് നല്ല രീതിയിൽ എടുത്തു വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ച് ഒന്ന് നല്ല വൃത്തിയിലൊന്ന് ചെയ്യാം. കഴിഞ്ഞാ അപ്പൊ തുറക്കുവാണേ. അപ്പൊ തുറക്കുവാണ്. അതിന്റെ മേലെ പേരും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. യെസ്, ബോക്സ് കണ്ടപ്പോ പ്രതീക്ഷിച്ച അതേ സാധനം. അടിപൊളി. അതിന്റെ ബാഗ് ഉണ്ട്. ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പാട്ട് പാടാനോ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസ് വായിക്കാനോ ഒന്നും അറിയില്ല. എന്നാലും ടൗണിലൊക്കെ പോകുമ്പോൾ, ഇതിൻ്റെ ഷോപ്പിലൂടെയൊക്കെ പോകുമ്പോൾ, ഷോപ്പൊക്കെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലെ ഒന്ന് വാങ്ങിയാലോ. വെറുതെ ഇങ്ങനെ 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 ഇതാക്കിയിട്ട് സൗണ്ട് ഉണ്ടാക്കാന്നുള്ളതിൽ. പിന്നെ അതിലിടയിൽ ഒരു ചെറിയ രീതിയിലൊരു കീബോർഡൊക്കെ വാങ്ങി പഠിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതെവിടെ എത്തിയില്ല. അപ്പോൾ ഈ ഒരു സംഗതിയോട്, ഈ ഒരു സാധനത്തിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതി തന്നെയായിരുന്നു. നമ്മൾ മുമ്പേ ഒരു കാർഡ്ബോർഡിനെ കൊണ്ടൊക്കെ ഒരു സംഗതി ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനം പുറത്തേക്ക് എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത് ഒന്നും എനിക്കറിയില്ല. ഓ കേട്ടാ, എല്ലാം എന്താ പറയുക, നല്ല ദൈവത്തിൻ്റെ നിശ്ചയം പോലെയാണ്. ബ്ലൂ ഷർട്ട്, അതിനനുസരിച്ച രീതിയിൽ തന്നെ ബ്ലൂ ഷെയ്ഡ്. എൻ്റെ ഫേവറേറ്റ് കളറ്, മൈ ഫേവറേറ്റ് കളർ ബ്ലൂ ആണ്. അനന്തമായ ആകാശം പോലെ നല്ല നീല കളർ. അപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇവിടെ എവിടെയൊക്കെയോ പിടിക്കും, അതിനനുസരിച്ചിട്ട്
പിടിക്കുക അത്? ഇങ്ങനെയാണ്. ആ ഇങ്ങനെയാണ് പിടിക്കുക. എന്താ പറയാ, എനിക്കൊന്നും പറയാനില്ല, ഞാൻ കരഞ്ഞു പോയി. അപ്പോ ഇത് കണ്ടില്ലേ, എനിക്കൊന്നും പറയാ, സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളൊന്നും വരുന്നില്ല. എൻ്റെ തൊണ്ടയടർന്നുണ്ട്. ഞാൻ പറഞ്ഞ എനിക്ക് പേര് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഏതെങ്കിലും അവന് ഒരു വിഷയമില്ല എന്ന് പറഞ്ഞിട്ട് പെർമിഷനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഏതെങ്കിലും ഒരു തരത്തിൽ അവനതെന്തെങ്കിലും ഒരു വിഷയമാകുമ്പോൾ ആയി പോയെങ്കിൽ അത് പിന്നെ ഒരു വലിയൊരു വേദനയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം പേര് പറയുന്നില്ല. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തെ, എന്നും എന്നും നീ ഇവിടെ ഉണ്ടാവും, യാതൊരു സംശയമില്ല. ഇത് തന്നതുകൊണ്ട് എന്ന് മാത്രമൊന്നുമല്ല, ഞാൻ ഇവിടുന്ന് വൈഫിനോട് പലപ്പോഴും പറയാറുണ്ട്, കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഒരു അവധിക്ക് നീ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരണം, അങ്ങോട്ടേക്ക് വരാനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് ഞാൻ നീ പറഞ്ഞു ആകെ ഒരു 4 ദിവസം മാത്രമേ നാട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ, പെട്ടെന്ന് തിരിച്ചു പോകേണ്ടി വന്നു, ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ വരാമെന്നൊക്കെ. തീർച്ചയായും വരണം. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വൈഫിനോട് ഷെയർ ചെയ്യാറുണ്ട്. എന്താണ് എന്നെനിക്കറിയില്ല. എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന നിനക്കും എൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരുപാട് ഒരുപാട് ഉണ്ടാവട്ടെ. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് തീർക്കാമല്ലേ. ഇത് ഞാൻ ഏകദേശം ഞാൻ പഠിച്ചെടുത്തോളും. നമുക്ക് യൂട്യൂബ് ഉണ്ടല്ലോ, യൂട്യൂബിൽ നിന്ന് നോക്കിയിട്ട് നമ്മൾ കുറേ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പഠിച്ചു. ആ ഈ ഒരു സാധനമുണ്ട്, ഞാൻ അതിങ്ങനെ ആലോചിച്ചത് എന്താ ഇങ്ങനെ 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 മാറാനാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് പഠിക്കും, പഠിച്ച് നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമല്ല, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ടിന് വേണ്ടിയും കൂടി നിങ്ങൾ ഒരു ലൈക്ക് അടിച്ചേക്ക്. ഓക്കെ, ടാറ്റ, ബൈ ബൈ.